നമസ്കാരം. ഞാൻ ഡോക്ടർ സുധാരൻ നായർ പുരല്ലോ. ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി രാമായണം കഥയെ അടിസ്ഥാനമാക്കി വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാമായണത്തിൻ്റെ തുടക്കം തൊട്ട് അവസാനം വരെ ഇടാനാണ് പരിപാടി. ഇന്നലെ ഞാൻ ഇട്ടത് ഭരതൻ രാമനെ അന്വേഷിച്ച്, ഭരതനും രാജ്ഞിമാരും മറ്റ് ഋഷിമാരും വസിഷ്ഠനും സൈന്യസമേതം രാമനെ അന്വേഷിച്ച് പോവുകയാണ്. ഭരതൻ്റെ ഉദ്ദേശം ഒന്നുകിൽ രാമനെ തിരിച്ച് അയോധ്യയിൽ കൊണ്ടുവരണം. എന്തെങ്കിലും കാരണവശാൽ രാമൻ വന്നില്ലെങ്കിൽ അവിടെ വെച്ച് രാമനെ അഭിഷേകം ചെയ്യാം, കിരീടധാരണം നടത്താം. അതിൻ്റെ അതിൻ്റെ കിരീടധാരണത്തിൻ്റെ സാധന സാമഗ്രികളും സൈന്യസമേതം അദ്ദേഹം പോയി. അവർ പോയി ഭരദ്വാജ ആശ്രമത്തിൽ പോയി, അവിടെ ഇരുന്നു, അന്ന് അവിടെ കഴിഞ്ഞു കൂടി. അത് കഴിഞ്ഞിട്ട് സൈന്യങ്ങൾക്കെല്ലാം വിഭവസമർത്ഥമായ സദ്യയൊക്കെ കഴിഞ്ഞ്, അത് കഴിഞ്ഞ് പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ അവർ നേരെ ഭരദ്വാജം വഴി മഹർഷി പറഞ്ഞു കൊടുത്ത വഴി പറഞ്ഞു കൊടുത്ത അനുസരിച്ച് ഗംഗാനദിയുടെ അപ്പുറം കടന്ന് മന്ദാകിനി നദിയുടെ അവിടുത്തെന്ന് അവിടുന്ന് ശ്രീരാമൻ്റെ ആശ്രമം തേടി പോവുകയാണ്. ഇന്ന് ഞാൻ ഇടാൻ പോകുന്നത് ശ്രീരാമനും ഭരതനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി അവരുടെ സംഭാഷണമാണ്. സഹോദര സ്നേഹം, ഓരോ സഹോദര സ്നേഹത്തിൻ്റെ മകുട ഉദാഹരണമാണ് രാമൻ്റെയും ഭരതൻ്റെയും സംഭാഷണം. അത് കേട്ടാത്ര നമുക്ക് വളരെയധികം വിഷമം തോന്നും. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും രാമായണ കഥ എല്ലാ ആളുകൾക്കും അറിയാം. സീരിയലൊക്കെ വന്നിട്ടുണ്ട്, സിനിമകൾ പലതും വന്നിട്ടുണ്ട്. എന്നാലും അതിനകത്ത് ഞാൻ ക്രോണോളജിക്കലായിട്ട് തുടക്കം തൊട്ട് അവസാനം വരെ ഇടുമ്പോൾ ചില ചില കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തത് കാണാം. മാത്രമല്ല നമ്മൾ കഥ പറഞ്ഞു പോകുമ്പോഴാണ് ഞാൻ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടാണ് പറയുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പുതിയതായിട്ട് കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. ആ സബ്സ്ക്രൈബിൻ്റെ അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അത് അമർത്തിയാൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ രാമനെ കാണാൻ പോവുകയാണ്. ആശ്രമത്തിൻ്റെ അടുത്തെത്തി. അപ്പോൾ അതിന് മുമ്പ് രാമൻ്റെ കാര്യം പറയാം. ഭരതൻ രാമനെ കാണാൻ പോകുന്നതിന് മുമ്പ് ചിത്രകൂട പർവ്വതത്തിൽ രാമനും സീതയും ലക്ഷ്മണനും ഒക്കെ വളരെ സന്തോഷത്തോടു കൂടി താമസിക്കുകയായിരുന്നു. അവർ അയോധ്യയിൽ നിന്ന് മടങ്ങി വന്ന അയോധ്യയിൽ നിന്ന് പിരിഞ്ഞ ആ ദുഃഖങ്ങളും സഹോദരങ്ങളെയും അമ്മയും ഒക്കെ പിരിഞ്ഞ ദുഃഖം എല്ലാം മറന്ന് ആശ്രമ വാസം അത് സന്തോഷത്തോടു കൂടി കൊണ്ടിരിക്കുകയായിരുന്നു. കിളികളുടെ കളകള നാദവും ആറ്റിൽ കൂടെ ഒഴുകുന്ന ശുദ്ധമായ മന്ദാകിനി നദിയിൽ കൂടെ ഒഴുകുന്ന ജലവും നല്ല പരിമളം വരുത്തുന്ന പൂക്കളും മാൻപേടകളും എല്ലാമായി സീതയ്ക്കും അവിടെയൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ കാട്ടാനക്കൂട്ടം ഇങ്ങനെ ഭയങ്കര വേഗത്തിൽ അതിവേഗം ഓടുന്നത് കണ്ടു. മറ്റ് മാനെല്ലാം ഓടുന്നത് കണ്ടു. എന്തയോ അപകട സൂചന പോലെ തോന്നി. അപ്പം ശ്രീരാമൻ ലക്ഷ്മണനോട് പറയും, എന്തോ അപകടമുണ്ട്, അല്ലെങ്കിൽ ഒന്നീ ചിലപ്പോൾ രാജാക്കന്മാരെല്ലാം വേട്ടയാടാൻ വന്നതായിരിക്കും, അതാണല്ലോ മൃഗങ്ങളൊക്കെ ഓടുന്നത്, ലക്ഷ്മണ നീ പോയി നോക്കുന്നു. അപ്പോൾ ലക്ഷ്മണൻ എന്ത് ചെയ്തും അവിടെയൊക്കെ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. കുറച്ച് കഴിഞ്ഞ് ലക്ഷ്മണൻ വിചാരിച്ചെങ്കിൽ ഒരു മരം നിൽക്കുന്നുണ്ട്, ആ മരത്തിൻ്റെ മുകളിൽ കയറി നോക്കാമെന്ന് വിചാരിച്ചു. മരത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കിയപ്പോഴാണ് ഒരു ചതുരംഗ സേന, അതായത് ആന, കുതിര, രഥം, കാലാൾപ്പട എല്ലാം കൂടെ ചേർന്ന ഒരു ചതുരംഗ സേന സൈന്യത്തോടു കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ അദ്ദേഹം വിളിച്ചു പറഞ്ഞ്, ജ്യേഷ്ഠ, നമ്മളെ ആക്രമിക്കാൻ എന്താ സൈന്യസമേതം ആരോ വരുന്നു, ജ്യേഷ്ഠം ഉടൻ തന്നെ തയ്യാറായിക്കോ, പടച്ചട്ടയെടുത്ത് കെട്ട്, സീത എവിടെയെങ്കിലും ഒളിപ്പിച്ച് നിർത്ത്, നമ്മൾക്ക് യുദ്ധത്തിന് തയ്യാറെടുക്കണം എന്നെല്ലാം പറഞ്ഞു. അപ്പം ഒരു വലിയ അതുപോലെ കുറച്ച് നേരം കൂടെ പൊക്കത്തി നോക്കിയപ്പോഴേ അതിൻ്റെ കൊടിയടയാളം കണ്ടു. കൊടിയടയാളം കണ്ടിട്ട് പറഞ്ഞു, ജ്യേഷ്ഠ, ഇത് മറ്റാരുമല്ല ഭരതനാണ്, കൈകേയിയുടെ പുത്രനായ ഭരതനാണ്. അദ്ദേഹം ചിലപ്പോൾ രാജ്യം കിരീടധാരണമൊക്കെ നടത്തിയിട്ട് നമ്മളെ ആക്രമിക്കാൻ വരികയായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് സീതാദേവി അവിടെ നിന്ന് മാറ്റണം എന്ന് പറഞ്ഞു. അപ്പം രാമൻ വിളിച്ച് പറയും, നീ ഒരു കാര്യം, ആരുടെ സൈന്യമാണെന്ന് ഒന്നുകൂടെ നോക്കുന്നതാണ്. അപ്പോൾ അയ്യോ, നമ്മുടെ അച്ഛൻ്റെ സൈന്യം തന്നെ, രാജാവിൻ്റെ സൈന്യത്തിന്. അപ്പം ഒരു കാര്യം പറയട്ടെ, ഈ ദശരഥൻ മരിച്ചു എന്നുള്ള വിവരം ശ്രീരാമനും ലക്ഷ്മണനും അറിഞ്ഞുകൂടാ. നമ്മുടെ രാജാവാണ് ഇട്ടിരിക്കുന്നത്, ഇദ്ദേഹം കിരീടധാരണം നടത്തിയിട്ട് നമ്മളെ അത് നശിപ്പിക്കാൻ വേണ്ടി വന്നതാവാനാണ് സാധ്യത എന്ന് പറഞ്ഞു.
അപ്പോൾ അവൻ കാരണമാണ്, ഈ ഭരതം കാരണമാണ് നമ്മൾ കാട്ടി വന്നത്. ഞാൻ ഇപ്പോൾ തന്നെ അവനെ വധിക്കാം, അല്ലെങ്കിൽ നമ്മുടെ താഴ്വരയിൽ നമ്മുടെ ആയുധങ്ങളെല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, ഞാൻ പോയി എടുത്തോണ്ടെന്ന് അവനെ വധിക്കാം, അതാ നല്ലത് എന്നൊക്കെ പറഞ്ഞ് ഭരതൻ ഇങ്ങനെ ഭയങ്കര അല്ല ലക്ഷ്മണൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് ചൂടാവും. ഞാൻ അടിവാരത്തിൽ പോയി നമ്മുടെ ആയുധങ്ങളൊക്കെ എടുത്തോണ്ട് വന്ന് അവനെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാമെന്ന്. അപ്പം രാമന് ലക്ഷ്മണൻ്റെ ഈ വർത്തമാനം കേട്ടപ്പോൾ അതിഭയങ്കരമായ ദേഷ്യം വന്നു. അപ്പോൾ പറഞ്ഞു, ലക്ഷ്മണ, ഭരതൻ വരുമ്പോൾ നമ്മൾ എന്തിനാണ് ആയുധം എടുക്കുന്നത്? ഭരതൻ ആരെന്നാണ് നിൻ്റെ വിചാരം? അവൻ നമ്മുടെ സഹോദരനല്ലേ? അവൻ നമ്മളെ കൊല്ലാൻ വരുമോ? നിനക്ക് ഇത്രയും നാളായിട്ട് ഭരതൻ അറിഞ്ഞൂടെ അതിനെന്തിനാണ് ആയുധം എടുക്കുന്നത്? മിക്കവാറും അവന് രാജഗിരിയുടെ അവനെ രാജാവാക്കണമെന്ന് എന്നെ കാട്ടിലേക്കുകയും ചെയ്യണമെന്ന് വിചാരിച്ചു അവൻ മിക്കവാറും അവൻ്റെ അമ്മേൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടുകയാണ്. കാര്യം അമ്മയാണല്ലോ ഞാൻ പറഞ്ഞത്, അതുകൊണ്ട് അവൻ എൻ്റെ അടുത്ത് സങ്കടം പറയാൻ വന്നതാവാനാണ് സാധ്യത. അതല്ലെങ്കിൽ അവൻ എന്നെ തിരിച്ചു വിളിച്ച് അയോധ്യയിൽ കൊണ്ടുപോകാൻ വരാനാണ് സാധ്യത. അല്ലാതെ നീ വിചാരിക്കും പോലെ അവൻ അങ്ങനെ കൂടുതലുള്ളൂ. അവൻ ഏറ്റവും കൂടുതൽ സഹോദര സ്നേഹമുള്ളതും എന്നെ അവൻ ദൈവത്തിനെ പോലെ ആരാധിക്കുകയും ചെയ്യുന്ന എൻ്റെ സ്വന്തം സഹോദരൻ എനിക്കെതിരെ യുദ്ധം ചെയ്യാനൊന്നും വരത്തില്ല. നീ പറഞ്ഞതെല്ലാം തെറ്റാണ് എന്ന് പറയും. എന്നിട്ട് ലക്ഷ്മണനെടുത്ത് പറഞ്ഞ് മനസ്സിലാക്കും. അപ്പോൾ ഉടനെ ലക്ഷ്മണൻ, അങ്ങനെയൊന്നും അല്ല, ഞാൻ വേണമെങ്കിൽ ഭരതനെ കൊന്ന് രാജ്യം ചേട്ടന് തരാം, ജ്യേഷ്ഠന് തരാം എന്ന് പറഞ്ഞു. അപ്പോൾ നീ എൻ്റെ എന്തോ ഉദ്ദേശിച്ചു വെച്ചാൽ ഈ മൂന്ന് ലോകങ്ങളും കൂടെ എനിക്ക് തരാമെന്ന് പറഞ്ഞാലും, ഭൂമിയും സ്വർഗവും പാതാളവും എനിക്ക് തരാമെന്ന് പറഞ്ഞാലും, ഞാൻ തിരിച്ച് എൻ്റെ അച്ഛന് കൊടുത്ത വാക്ക് ധിക്കരിച്ച് ഞാൻ തിരിച്ച് അയോധ്യയിൽ പോകത്തില്ല. അപ്പം നിനക്കവരെ കൊന്നിട്ട് നിനക്കെ വേണമെങ്കിൽ രാജാവാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പം ഭരതൻ അപ്പം ലക്ഷ്മണന് ഭയങ്കര ചമ്മലായിപ്പോയി. ഞാൻ എന്നെ എനിക്ക് രാജാവാണോ നല്ല ഉദ്ദേശിച്ചത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. എന്നുവെച്ചാൽ അതിനകത്തുള്ള അർത്ഥം എന്ന് വെച്ചാൽ ശ്രീരാമൻ യാതൊരു കാരണവശാലും കാട്ടിൽ നിന്ന് തിരിച്ചു പോകത്തില്ല. അപ്പോൾ ഭരതനെ കൊന്നു കഴിഞ്ഞാൽ അടുത്ത് ലക്ഷ്മണനാവാമല്ലോ എന്ന് വിചാരിച്ച പറഞ്ഞത്. അപ്പോൾ അത് അങ്ങനെ പറഞ്ഞപ്പം ലക്ഷ്മണന് ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പോൾ ഞാൻ അതൊന്നും ഉദ്ദേശിച്ചല്ല എന്ന് പറഞ്ഞു. അപ്പം ഇപ്പോൾ ഭരതനിങ്ങനെ അവിടെ ഭരതൻ്റെ കൂടെ വന്ന സൈനികരിൽ കുറച്ച് പേരുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ അടുത്തെവിടെയെങ്കിലും ആശ്രമം ഉണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. മന്ദാകിനി നദിയുടെ കരയിലാണ് എത്തിയത്. അവിടെ നല്ല ശീതളമായ കാറ്റും നല്ല സ്ഥലം നല്ല പ്രതലമായ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ആശ്രമം കാണുമെന്ന് പറഞ്ഞ് നോക്കിയിട്ട് വരാൻ കുറച്ച് ആൾക്കാരെ പറഞ്ഞിട്ട് അവർ നോക്കിയിട്ട് വന്നിട്ട് പറഞ്ഞു അവിടെ ഒരു സ്ഥലത്ത് ഒരു പുക കാണുന്നു. ആ അങ്ങനെയാണെങ്കിൽ അത് തന്നെയായിരിക്കും ശ്രീരാമൻ്റെ ആശ്രമം. ഞാൻ ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് അങ്ങോട്ട് പോവാം. വസിഷ്ഠൻ്റെ അടുത്ത് പറയും, നിങ്ങൾ രാജ്ഞിമാരെ കൊണ്ട് പതുക്കെ വന്നാൽ മതി, ഞാൻ പോയി എനിക്ക് എത്രയും പെട്ടെന്ന് ജ്യേഷ്ഠനെ കാണാൻ കൂതിയാണ്, അവിടെ ഞാൻ ഇത്തിരി വേഗത്തിൽ പോവുകയാണെന്ന് പറഞ്ഞു. എന്നിട്ട് എനിക്ക് രാജാവിനെ എനിക്ക് ശ്രീരാമനെ നേരിട്ട് കാണണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പം ഭയങ്കര വേഗത്തിൽ പിന്നീട് ഭരതൻ അവിടെ ചെന്നു. ഭരതൻ ചെന്നപ്പം ശ്രീരാമൻ അഗ്നിക്ക് വേണ്ടി പൂജിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അഗ്നിയുടെ ഭാഗത്ത് പൂജിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ശ്രീരാമനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ശ്രീരാമൻ കണ്ട്, അപ്പം നോക്കിയപ്പം മരപുരിയെ കൊടുത്ത് മാൻതോലും കൊടുത്ത് മാറിലൊക്കെ ചെളി വരണ്ട് പൊടിയടിച്ചിരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തെ കണ്ട ഉടനെ ഭരതൻ കുറേ നേരം നോക്കിക്കൊണ്ട് നിന്നു. എന്നിട്ട് മനസ്സിൽ പറയുകയാണ്, രാജസരിയിരിക്കേണ്ട ജ്യേഷ്ഠൻ കാട്ടുജന്തുക്കൾക്കിടയിൽ ദർപ്പപ്പുല്ല് വിരിച്ച് ഇതാ വെറും തറയിലിരിക്കുന്നു. പട്ടുവസ്ത്രങ്ങൾ മാത്രം ധരിച്ച് ശീലമുള്ള ചേട്ടൻ ഇതാ മരവിരി മാൻതോലും എടുത്തിരിക്കുന്നു. വിശാലമായ മാറൽ ചന്ദനവും കൈകളിൽ ബാഹുക്കളിൽ ചന്ദനവും പുരട്ടുന്ന ആ മാറലും കൈകളിലുമൊക്കെ ഇതാ പൊടിപടലങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇതെല്ലാം സംഭവിച്ചത് ഞാൻ കാരണമാണ്. രാമൻ്റെ അടുത്ത് ചെന്ന് അദ്ദേഹത്തിൻ്റെ പാദത്തിൽ വീണു. ശ്രീരാമൻ്റെ അടുത്തോട്ട് ചെന്ന് പാദത്തിൽ വീണു. കൂടെ ശത്രുക്കൾ തന്നെ പാദ നമസ്കാരം ചെയ്തു. രാമൻ ഉടൻ തന്നെ എഴുന്നേറ്റ് ഭരതനെ ആലിംഗനം ചെയ്തു, ഗാഢമായി ആലിംഗനം ചെയ്തു. അപ്പം നോക്കിയപ്പം ഭരതനും മരവിയാണ് എടുത്തിരിക്കുന്നത്, അദ്ദേഹവും മാൻതോലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ശ്രീരാമനും ജടയുണ്ട്, അതുപോലെ ഭരതനും ജട വച്ചിരിക്കുന്നു. ഇപ്പം രാമൻ ഭരതനെ നോക്കി, നീ വളരെ ശോഷിച്ചിരിക്കുന്നു, കുറേ നാളായിട്ട് ആഹാരമൊന്നും കഴിക്കാത്തതുപോലെ വളരെ ശോഷിച്ചിരിക്കുന്നു. രാമൻ വീണ്ടും വീണ്ടും അദ്ദേഹത്തിനെ ആശ്ലേഷിച്ചു. രാമൻ, നീ എന്താ ഈ വേഷത്തിൽ കാട്ടിലേക്ക് വന്നത്? അച്ഛനെ ഒറ്റയ്ക്കാക്കിയിട്ടാണോ നീ വന്നത്? പിതാവിന് സുഖം തന്നെയല്ലേ? അമ്മമാർക്കെല്ലാം സുഖമല്ലേ? നമ്മുടെ ഗുരുവായ വസിഷ്ഠന് സുഖമല്ലേ? നമ്മുടെ ഉപദേഷ്ടാവായ സുഗന്മാവ് എന്തു പറയുന്നു?
നീ എന്തിനാണ് കാട്ടിലേക്ക് വന്നത് എന്നെല്ലാം ഓരോന്നോരോന്നായിട്ട് ചോദിക്കുക. ഭരതനൊന്നും മിണ്ടില്ല, കണ്ണു നിറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുക. ഭരതൻ രാമനാമങ്ങൾ രാമ, ഞാൻ ധർമ്മപ്രശ്നനായിരിക്കുന്നു, അതിനാലാണ് നരബലി സ്വീകരിച്ചത്. ജ്യേഷ്ഠനിരിക്കെ ഒരനുജന് സിംഹാസനം ആവശ്യപ്പെടാൻ അർഹതയില്ല, അതുകൊണ്ട് അങ്ങ് എന്നോടൊപ്പം മടങ്ങി അയോധ്യയിലേക്ക് വരണം. ഇക്ഷ്വാകു വംശത്തിൻ്റെ പാരമ്പര്യം അനുസരിച്ച് മൂത്ത ജ്യേഷ്ഠനാണ് രാജാവാകേണ്ടത്, അരിയനല്ല. എൻ്റെ അമ്മ ഒരു ചെറിയ തെറ്റ് ചെയ്തു, അതിന് പാപപരിഹാരം ചെയ്യാനാണ് ഞാൻ വന്നത്. അതുകൊണ്ട് ജ്യേഷ്ഠൻ എന്നോടൊപ്പം അയോധ്യയിലേക്ക് വരണം. ജ്യേഷ്ഠനെ ഞാൻ കിരീടധാരണം ചെയ്യാനുള്ള എല്ലാ ഏർപ്പാടും അവിടെ ചെയ്തിട്ടുണ്ട്, വരണമെന്ന്. ഇപ്പോൾ അനാഥമായിട്ടുള്ള നമ്മുടെ രാജ്യത്തിന് ചേട്ടൻ വന്ന് ഏറ്റെടുത്ത് രാജ്യഭാരം നടത്തണം. ഉടനെ തന്നെ ശ്രീരാമൻ ചോദിച്ചു, അതെന്താ നീ അനാഥമെന്ന് പറഞ്ഞത്? അച്ഛനവിടെ ഇല്ലേ? ദശരഥ മഹാരാജാവല്ലേ ഇപ്പോഴും രാജ്യം ഭരിക്കുന്നത്? നിൻ്റെ കിരീടധാരണം കഴിഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഭരതൻ പൊട്ടിക്കരഞ്ഞു. അനാഥയായി പ്രഭു, നമ്മുടെ രാജ്യം അനാഥയായി. ഞാനും കേകയെ ഞാനും ശത്രുഘ്നനും കേകയ രാജ്യത്ത് പോയിരുന്ന സമയത്ത്, ജ്യേഷ്ഠനും ലക്ഷ്മണനും കാട്ടിലായിരുന്ന സമയത്ത് ആ രാജാവ് നാട് തിരിഞ്ഞു നമ്മെ വിട്ടുപിരിഞ്ഞു. അങ്ങയുടെ വിഷാദം സഹിക്കാൻ കഴിഞ്ഞില്ല, അങ്ങനെയാണ് അദ്ദേഹം പോയത്. അങ്ങ് അയോധ്യ വിട്ട് അഞ്ചാം ദിവസമാണ്, 5 ദിവസം മാത്രമേ അദ്ദേഹം ജീവിച്ചത്. അങ്ങയെ ഗംഗാനദിയുടെ അക്കരയ്ക്ക് കടത്തിവിട്ടുവെന്ന് സുമന്ത്രൻ വന്ന് രാജാവിനോട് പറഞ്ഞ ആ നിമിഷം തന്നെ അദ്ദേഹം ബോധം കെട്ട് വീണു. അന്ന് രാത്രി തന്നെ അദ്ദേഹം മരിച്ചു. ആ ജ്യേഷ്ഠൻ്റെ വിരഹം അദ്ദേഹത്തിന് സഹിക്കാൻ കഴിഞ്ഞില്ല. ഇനി രാമ, അദ്ദേഹത്തിന് നീ പിതൃ നമുക്ക് ഞാനും ശത്രുക്കളനും പിതൃതർപ്പണം ചെയ്തു, രാമൻ കൂടി പിതൃതർപ്പണം ചെയ്യാം. ഇത് കേട്ടപ്പോൾ തന്നെ, ഇത്രയും കേട്ടപ്പോൾ തന്നെ ശ്രീരാമൻ ബോധം കെട്ടങ്ങ് വീണു. കുറേ നേരം കഴിഞ്ഞതിന് ശേഷമാണ് ഉണർന്നത്. അപ്പോൾ പറഞ്ഞ്, എൻ്റെ അമ്മയുടെ വിഖാരപരമായ പെരുമാറ്റം കൊണ്ടും അച്ഛന് ധർമ്മച്യുതിയിൽ നിന്ന് മാറേണ്ടി വന്നു, ധർമ്മത്തിൽ നിന്ന് വിതിലിക്കേണ്ടി വന്നു. ഒരു ഭയങ്കരമായ പാപമാണ് ചെയ്തത്. അതിൻ്റെ വിഷമം കൊണ്ടും ജ്യേഷ്ഠനെ പിരിഞ്ഞിരിക്കുന്നതിൻ്റെ വിരഹം കൊണ്ടും ആണ് അദ്ദേഹത്തിന് ഇത്ര പെട്ടെന്ന് മരിക്കേണ്ടിയിരിക്കുന്നത്. അങ്ങനെ രാമനെ വിളിച്ചുകൊണ്ട് ഭരതനും ശത്രുക്കളും നേരെ മന്ദാകിനി നദിയിൽ പോയി. അപ്പം താൻ മൂലമാണ് രാജാവ് മരിച്ചതെന്ന് ഓർത്ത് രാമന് അതിഭയങ്കരമായ ദുഃഖം വന്നു, സഹിക്കാൻ കഴിയാത്ത അദ്ദേഹത്തിന് വീണ്ടും ബോധക്കേൽ വന്നു. എന്നിട്ട് പറഞ്ഞു, ബോധം തെളിഞ്ഞപ്പോൾ പറഞ്ഞു, ഈ വനവാസം കഴിഞ്ഞ് 14 വർഷം കഴിഞ്ഞ് ഞാൻ തിരികെ നാട്ടിൽ വന്ന് അച്ഛൻ്റെ പാദനമസ്കാരവും ചെയ്ത് കിരീടധാരണവും നടത്താം എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്, അതിനെനിക്ക് കഴിയാതെ പോയല്ലോ. സ്വന്തം അച്ഛൻ്റെ ചിതയ്ക്ക് തീ കൊളുത്താൻ പോലും മൂത്ത മകനായ ഞാൻ ഇല്ലാതായിപ്പോയല്ലോ. ഇതെല്ലാം വിധിയാണ്, അച്ഛൻ്റെ പിതൃക്രിയ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല. അപ്പോൾ എനിക്ക് എന്നിട്ട് സീത അപ്പം അടുത്തുണ്ട്. സീതയോട് പറഞ്ഞു, സീത നീ ഭരതൻ പറഞ്ഞത് കേട്ട, നിൻ്റെ ശ്വശൂരൻ മരിച്ചുപോയി, ലക്ഷ്മണ നിൻ്റെ അച്ഛൻ നമ്മളെ വിട്ടുപിരിഞ്ഞു, ഇതൊക്കെ നീ കേട്ടില്ലയോ എന്ന് പറഞ്ഞു. അപ്പോൾ രാമൻ്റെ ദുഃഖം കണ്ട് എല്ലാവരും കണ്ണീർ വലിച്ചു. അപ്പം മരിച്ചുപോയ പിതാവിന് തർപ്പണം ചെയ്യുന്നതിന് വേണ്ടി രാമൻ അനുജന്മാരുമായി നേരെ മന്ദാകിനി നദിയുടെ കരയിലെത്തി. രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, ഞാൻ അച്ഛന് അഞ്ജലി അർപ്പിക്കുകയാണ്. ഇംകൃതി ഫലം കൊണ്ട് ഉണ്ടാക്കിയ ഉരുള കൊണ്ടുവരാൻ ലക്ഷ്മണനോട് പറഞ്ഞു. അത് ആശ്രമത്തിൽ അതാണ് അവർ കഴിക്കുന്നത്, അത് പ്രത്യേക തരത്തിലുള്ള ഫലമാണ്. എന്നിട്ട് രാമൻ മന്ദാകിനിയിൽ മുങ്ങിക്കുളിച്ചു, വെള്ളമെടുത്ത് ഇത് അച്ഛനായി അർപ്പിക്കുന്നു, അഞ്ജലിയാണെന്ന് പറഞ്ഞു. രാമൻ കരയ്ക്ക് കയറി പിതാവിനുള്ള പിണ്ഡം വച്ചു.
ഇംഗതി കുറള ബദരി ഫലത്തിന്റെ കുഴമ്പിൽ കൂട്ടി കുഴച്ച ശേഷം ഉണ്ടയാക്കി അതാണ് ദർപ്പവിരിച്ച് അതിന്മേൽ വെച്ച് അതിലാണ് പിണ്ടം വെച്ചത്. എന്നിട്ട് രാമൻ ഇങ്ങനെ പറഞ്ഞു, മനുഷ്യൻ ഭക്ഷിക്കുന്ന എല്ലാ അന്നവും പിതൃക്കും ഭക്ഷിക്കാം, ഈ കാട്ടിൽ ഞങ്ങൾ ഇതാണ് ഭക്ഷിക്കുന്നത്, അതുകൊണ്ട് ഇത് അങ്ങ് ദേവിയെ ഇത് സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഈ പിണ്ടം വെച്ചത്. അത് കഴിഞ്ഞ് അവരെ തിരിച്ച് ആശ്രമത്തിലുണ്ട്. അപ്പോൾ ഭരതൻ്റെ അപേക്ഷ ഇത്രയുമായപ്പോൾ കുറേ സമയം കഴിഞ്ഞ്, അപ്പം നേരത്തെ ഭരതൻ പറഞ്ഞതാണ് ഞാൻ ഇത്രയും പെട്ടെന്ന് പോയി രാമനെ കണ്ട് നിങ്ങളൊക്കെ പതുക്കെ എങ്ങ് വന്നത് വന്നാൽ മതിയാണ്. അപ്പം വസിഷ്ഠനും രാജകുമാരിമാരും രാജ്ഞിമാരും മൂന്ന് പേരും പരിവാരങ്ങളൊക്കെ പതുക്കെ വന്ന് കൊട്ടാരത്ത് ഈ ആശ്രമത്തിൻ്റെ അടുത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ അപ്പോൾ ഈ രാമനും ലക്ഷ്മണനും എല്ലാം ഇനി തിരിച്ച് ആശ്രമത്തിൽ വന്നു. അപ്പോൾ ഇവർ നടന്നുകൊണ്ടിരിക്കുക, വഴിക്ക് വെച്ച് ഇവർ ഈ പിണ്ടം വെച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ മനസ്സിലായി ഇതിനടുത്തായിരിക്കും ആശ്രമം. അങ്ങനെ കൗശല്യ പറഞ്ഞ് എൻ്റെ മകൻ കാട്ടിൽ കിട്ടുന്ന സാധനങ്ങളെ കൊണ്ട് തന്നെ അവൻ്റെ അച്ഛന് വേണ്ടി ആ പിണ്ടം വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് നേരെ ഇവരെല്ലാം കൂടി ആശ്രമത്തിൽ പ്രവേശിച്ചു. ശ്രീരാമൻ മൂന്ന് രാജ്ഞിമാരെയും വന്ദിച്ചു. ആദ്യം കൗശല്യെ, പിന്നെ കൈകേയിയെ, പിന്നെ സുമിത്രയെ. ഭരതൻ ധർമ്മനിഷ്ഠയ്ക്ക്, ഭരതൻ പറയുക, ധർമ്മനിഷ്ഠയ്ക്ക് പിതാവ് പ്രശസ്തനായിരുന്ന എൻ്റെ പിതാവ് ധർമ്മത്തിൽ നിന്നും വ്യതിചലിച്ചു, ഒരപരാധം ചെയ്തു, അദ്ദേഹത്തിന് അങ്ങയിൽ നിന്നും വേർപിരിയേണ്ടി വന്നു. അത് സഹിക്കാനാവാതെ അദ്ദേഹം മരിച്ചു. ഒരു സ്ത്രീ കാരണമാണ് പിതാവ് ഇങ്ങനെയൊക്കെ കളങ്കപ്പെട്ടത്. രാജ്യം നേടിയതുമില്ല, ആ സ്ത്രീക്ക് രാജ്യം നേടിയതുമില്ല, അവളുടെ നാഥനെ നഷ്ടപ്പെട്ടു എന്നും പറഞ്ഞ് ഈ ഭരതൻ കൈകേയിയെ പറ്റി ഒരുപാട് മോശമായി സംസാരിച്ചു. ഞാൻ ഒരിക്കൽ അത് പറഞ്ഞതാണ് നേരത്തെ, കൈകേയി എടുത്ത് ചൂട്. അതുപോലെ കൈകേയിയെ പറ്റി വളരെ മോശമായിട്ട് ശ്രീരാമനോട് പറഞ്ഞു. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ ചെയ്ത പാപത്തിൻ്റെ മോചനത്തിന് വേണ്ടി അങ്ങ് അയോധ്യയിലേക്ക് മടങ്ങി വന്നു, അങ്ങേക്ക് അവകാശപ്പെട്ട രാജ്യം സ്വീകരിക്കണം എന്ന് വിനീതനായി ഭരതൻ പറഞ്ഞു. അപ്പം രാമൻ പറഞ്ഞു, നീ ഒരു ഉത്കൃഷ്ട കുലത്തിലാണ് ജനിച്ചത്, സസ്യാവസ്ഥ മുഴുവൻ നീ മനസ്സിലാക്കിയിട്ടില്ല. അതായത് അച്ഛൻ രണ്ടാമത് കല്യാണം കഴിച്ചതാണ് കൈകേയി മാതാവ്. കൈകേയി മാതാവിനെ വിവാഹം കഴിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവായ പിതാവിന് ഒരു വാഗ്ദാനം കൊടുത്തിരുന്നു, കൈകേയിക്കുണ്ടാകുന്ന മകനെ രാജ്യഭാരം ഏൽപ്പിക്കണമെന്ന് അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞ് അംഗീകരിച്ചതിന് ശേഷമാണ് കൈകേയിയെ ഈ രാജാവ് അച്ഛന് വിവാഹം കഴിച്ചു കൊടുത്തത്. നീ യാതൊരു കാരണവശാലും പിതാവിൻ്റെ കാര്യത്തെ പഴിക്കരുത്. മാത്രമല്ല, ദേവാസുര യുദ്ധത്തിൽ അച്ഛൻ്റെ ജീവൻ അപകടത്തിലായപ്പോൾ രണ്ട് പ്രാവശ്യം കൈകേയി മാതാവ് അച്ഛൻ്റെ ജീവൻ രക്ഷിച്ചിരുന്നു. ഒന്ന് ആ തേരിൽ നിന്ന് അതിൻ്റെ ചക്രത്തിൽ നിന്നുള്ള ആ ആപ്പ് ഇളകിപ്പോയപ്പം കൈ കൊണ്ട് വെച്ച് രക്ഷപ്പെടുത്തി. അത് കഴിഞ്ഞ് മുറിവേറ്റ അച്ഛനെ കൊണ്ടുപോയി പരിചരിച്ചു. അന്ന് അച്ഛൻ സന്തോഷപൂർവ്വം രണ്ട് വരങ്ങൾ കൊടുത്തു. ആ വരം ഇപ്പോൾ വേണ്ട, പിന്നെ എപ്പോഴെങ്കിലും ഞാൻ ചോദിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അച്ഛൻ സത്യസന്ധമായി കൊടുത്തതാണ്. അപ്പോൾ അച്ഛനത് നിഷേധിക്കാൻ പറ്റത്തില്ല. അത് അപ്പോൾ അച്ഛൻ എന്തെങ്കിലും പറഞ്ഞാൽ നിറവേറ്റുന്നതാണ് ഒരു മകനെന്നുള്ള നിലയിൽ എൻ്റെ കർമ്മം. അപ്പോൾ പിതാവ് ആഗ്രഹിച്ചിരിക്കുന്നത് നീ രാജ്യം ഭരിക്കണമെന്നും ഞാൻ 14 കൊല്ലം കാട്ടി താമസിക്കണമെന്നും, അത് ഇനി യാതൊരു മാറ്റവുമില്ല. ആരെന്തൊക്കെ പറഞ്ഞാലും ശരി, അതിന് മാറ്റമില്ല. 14 വർഷം കഴിഞ്ഞിട്ട് ഞാൻ അവിടെ വന്ന് വേണമെങ്കിൽ രാജ്യം ഭരിക്കാം. ഇത്രയൊക്കെ സംസാരിച്ചിട്ട് അപ്പോൾ രാത്രിയായി, എല്ലാവരും അവിടെ തന്നെ തങ്ങി, പക്ഷേ ആർക്കും ഉറക്കം വന്നില്ല. അങ്ങനെ നേരം വെളുത്തു. അങ്ങനെ ഭരതം പറയുകയാണ്, എൻ്റെ അമ്മ ആഗ്രഹിച്ച പ്രകാരം രാജ്യം അവൾക്കായി നൽകപ്പെട്ടു, അതിപ്പോൾ എൻ്റേതാണ്. അമ്മ എനിക്ക് തന്നു, അത് ഞാൻ ദാ അങ്ങയുടെ കാൽക്കൽ വയ്ക്കുന്നു, അതിനെങ്ങനെ എന്നെ അനുവദിക്കണം. അതായത് അമ്മയ്ക്ക് അച്ഛൻ കൊടുത്ത രാജ്യമാണ്, ആ രാജ്യം അമ്മ എനിക്ക് തന്നു, ഞാൻ ഇതാത് അങ്ങേക്ക് സമർപ്പിക്കുന്നു. രാമൻ, അപ്പോൾ രാമൻ പറയുക, കുഞ്ഞെ, ഒരു മനുഷ്യന് തന്നിഷ്ടം പോലെ പ്രതിഭ കാണാൻ സാധ്യമല്ല. നാം എല്ലാം വിധിക്ക് അടിമപ്പെട്ടിരിക്കുകയാണ്. ഈ ലോകത്ത് ഒന്നും ശാശ്വതമല്ല. ജനിച്ചാൽ മരണമുണ്ട്,
അച്ഛൻ്റെ മരണത്തിൽ ദുഃഖിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീർണിച്ച ശരീരം ഉപേക്ഷിച്ച് പോയതാണ്. അദ്ദേഹം ഇപ്പോൾ ബ്രഹ്മലോകത്താണ്. നമ്മുടെ അച്ഛൻ ആഗ്രഹിച്ച് നീ രാജ്യം ഭരിക്കണമെന്നും ഞാൻ കാട്ടിൽ താമസിക്കണമെന്നും അത് അതുപോലെ തന്നെ നടത്താം. ഭരതം പറഞ്ഞ് അച്ഛൻ ചെയ്ത തെറ്റ് തിരുത്തണം, കിരീടധാരണത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. വസിഷ്ഠൻ എന്ന് പറഞ്ഞ ഗുരു നമ്മുടെ കൂടെ ഉണ്ട്, അതുകൊണ്ട് സൈന്യങ്ങളുണ്ട്, അതുകൊണ്ട് ഇവിടെ വെച്ച് തന്നെ നമുക്ക് കിരീടധാരണം നടത്താം എന്നാണ്. അതുപോലെ തന്നെ ഞങ്ങളെ കൂടെ ഒരുപാട് ജനങ്ങൾ ഉണ്ട്, ആ ജനങ്ങൾക്കെല്ലാം ഇദ്ദേഹം കിരീടധാരണം നടത്തുന്നത് കാണാൻ ആഗ്രഹമുണ്ട്. അങ്ങ് ദേവിയിൽ സമ്മതിക്കണം. അപ്പം ഇല്ലെങ്കിൽ, അങ്ങ് സമ്മതിച്ചില്ലെങ്കിൽ ഞാനും അയോധ്യയിലോട്ട് പോകുന്നില്ല. ഞാനും കൂടെ ഇവിടെ ലക്ഷ്മണൻ അങ്ങയെ സേവിക്കും പോലെ ഞാനും ഇവിടെ അങ്ങയെ സേവിച്ചുകൊണ്ടിരിക്കാം. അപ്പോഴേ നീ അറിഞ്ഞുകൂടാത്ത, ശ്രാമം പറഞ്ഞു, നിനക്ക് അറിഞ്ഞുകൂടാത്ത ഒരുപാട് കാരണങ്ങളുണ്ട്. അത് അമ്മയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നീ യാതൊരു കാരണവശാലത്തിൻ്റെ അമ്മയെ കുറ്റപ്പെടുത്തരുത്. ഇതിനെല്ലാം ഓരോ നിമിത്തമാണ്, അതിനെല്ലാം വിധിയാണ്. അതൊന്നും നോക്കി തടഞ്ഞു നിർത്താൻ ഒക്കത്തില്ല. നിൻ്റെ അമ്മ പറഞ്ഞില്ലായിരുന്നെങ്കിൽ മറ്റൊരു കാരണം ഉണ്ടാക്കി എനിക്ക് കാട്ടിൽ വരേണ്ടി വന്നു. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഞാൻ വരത്തില്ല, നീ തിരിച്ചു പോയി അയോധ്യയിൽ കുപ്പയ്ക്ക് വന്നു. അപ്പോൾ ഭരതൻ്റെ ആശ അറ്റു. ഭരതനിപ്പോൾ മനസ്സിലായി ഇനി എന്തൊക്കെ പറഞ്ഞാലും ശ്രീരാമൻ വരത്തില്ല. അപ്പം ഭരതൻ പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ ഞാൻ നിരാഹാരവ്രതം അനുഷ്ഠിച്ച് ജലപാനമില്ലാതെ ഇവിടെ തന്നെ കിടന്ന് മരിക്കും എന്നാണ് രാമൻ. അത് സാധ്യമല്ല, കാരണം അങ്ങനെ ഒരു ബ്രാഹ്മണന് മാത്രമേ അങ്ങനെ ആഹാരം കഴിക്കാതെ മരിച്ച്, അതായത് പ്രായോപവേശത്തിന് അധികാരമുള്ളത് ബ്രാഹ്മണന് മാത്രമല്ല, നീ ക്ഷത്രിയാണ്, നിനക്ക് അങ്ങനെ മരിക്കാൻ പറ്റത്തില്ല. നീ ഈ തീരുമാനം ഉപേക്ഷിച്ച് എത്രയും പെട്ടെന്ന് അയോധ്യയിലേക്ക് തിരിച്ചു പോകണം. ഞാൻ 14 വർഷം കഴിഞ്ഞ് എൻ്റെ വനവാസം അവസാനിപ്പിച്ചതിന് ശേഷം ഞാൻ അവിടെ വന്ന് രാജ്യഭാര ഏറ്റോളാം. അപ്പോൾ ഭരതൻ പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ പട്ടാഭിഷേകത്തിന് ആവശ്യമായ സാധനങ്ങൾ കൊണ്ടുവന്നതിൻ്റെ കൂട്ടത്തിൽ സ്വർണം പതിച്ച 2 പാതകങ്ങളുണ്ട്. പാതകങ്ങൾ എന്ന് വെച്ചാൽ ചെരുപ്പ്, അത് ഞാൻ എടുത്തുകൊണ്ട് വരാം എന്ന് പറഞ്ഞ് സുമന്ദ്രത്ത് പറഞ്ഞ് അതെടുത്തുകൊണ്ട് വരാം. ഞാൻ അതെടുത്തുകൊണ്ട് ശ്രീരാമൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് പറയും, അന്ന് ഒരു നിമിഷം ഈ ചെരുപ്പ് ഉപയോഗിക്കുക, എന്നിട്ട് ആ ചെരുപ്പ് തിരിച്ചു തരണം, ഞാൻ അത് കൊണ്ടുപോയി പൂജിച്ച് ഞാൻ അങ്ങേക്ക് വേണ്ടി രാജ്യം ഭരിക്കാം. രാജാവ് ശ്രീരാമനായിരിക്കും. ഈ പാതകം ശ്രീരാമനായിട്ട് സങ്കല്പിച്ച് ഞാൻ രാജ്യം ഭരിച്ചോളാം. അങ്ങനെ അതിന് ശ്രീരാമൻ സമ്മതിച്ചു. ശ്രീരാമൻ ആ പാതകത്തിൽ കയറി കുറച്ച് നേരം നിന്നിട്ട് ആ പാതകം തിരിച്ച് കൊടുത്തു. ഭരതൻ അത് പൂജിച്ച് തലയിൽ വിളിച്ചു. ഞാനും അങ്ങനെപ്പോലെ 14 വർഷം ഈ കാട്ടിൽ കിട്ടുന്ന കിഴങ്ങുകളും ഫലമൂലാദികളും മാത്രം കഴിച്ച് മാൻപോലും മരപുലിയും കൊടുത്ത് ഒരു ഗ്രാമപ്രദേശത്ത് അയോധ്യയുടെ വെളിയിൽ താമസിക്കും. 14 വർഷം കഴിഞ്ഞ അദ്ദേഹം തിരിച്ചു വരുന്ന ദിവസം വന്നില്ലെങ്കിൽ ഞാൻ അഗ്നിയിൽ ചാടി ആത്മാഹുതി, അതുകൊണ്ട് ഞാൻ പോവാം. പക്ഷേ ഞാൻ അയോധ്യയ്ക്ക് അല്ല ഇരുന്നല്ല ഭരിക്കുന്നത്, ഞാൻ ഈ പാതകങ്ങൾ വെച്ച് നന്ദിഗ്രാമം എന്ന് പറഞ്ഞ സ്ഥലത്തിരുന്ന് ഭരിക്കും. 14 വർഷം വരെ ഞാൻ കാക്കും. 14 വർഷം കഴിഞ്ഞ് ഈ 14 കാലാവധി കഴിഞ്ഞ് വന്നില്ലെങ്കിൽ പിന്നെ എന്നെ കാണാം, എനിക്ക് ജടയുണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞു. കായികളൊക്കെ മാത്രമേ ഞാൻ ഭക്ഷിക്കുകയുള്ളൂ എന്നാണ്. അതെല്ലാം പറഞ്ഞപ്പം എല്ലാവർക്കും വസിഷ്ഠനൊക്കെ മനസ്സിലായി ശ്രീരാമൻ്റെ ആ നിശ്ചയദാർഢ്യം. ശ്രീരാമൻ തിരിച്ചു വരത്തില്ല, അച്ഛൻ്റെ വാക്ക് വിഘ്നിക്കത്തില്ല എന്ന് മനസ്സിലായി. അവരെല്ലാം വന്നതുപോലെ തിരിച്ചു പോകും. തിരിച്ചു പോയപ്പോൾ അയോധ്യയിൽ ചെന്ന് രാജ്ഞിമാരുടെയൊക്കെ അവരുടെ അന്തപുരത്തിലാക്കിയതിന് ശേഷം ഭരതൻ ഈ പാതകം എടുത്ത് തലയെ വെച്ച് നേരെ നന്ദിഗ്രാമത്തിൽ പോകാൻ നേരത്ത് ശ്രീരാമൻ പറയും, നീ അമ്മയെ യാതൊരു കാരണവശാലും കുറ്റം പറയരുത്, അമ്മയെ ബഹുമാനിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉപദേശങ്ങളെ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ പാതകം കയ്യിലെടുത്ത് ഭക്തിയുടെ ശിരസിൽ വെച്ച് രാമനെ പ്രദക്ഷിണം വെച്ചാണ് പോയത്. എന്നിട്ട് കൊട്ടാരത്തിൽ ചെന്ന് ബാക്കിയുള്ളവരെയൊക്കെ അവിടെ നിർത്തിയിട്ട് എല്ലാവരും തിരികെ വന്ന് ഭരതൻ, ഞാനിപ്പോൾ തന്നെ നന്ദി ഗ്രാമത്തിലേക്ക് പോവുകയാണ്, അവിടെ താമസിക്കും. ഈ പാതകങ്ങളായിരിക്കും
സിംഹാസനത്തിൽ വയ്ക്കുന്നത്. ഈ പാദുകങ്ങളായിരിക്കും രാജ്യം ഭരിക്കുന്നത്. എന്ത് കാര്യമുണ്ടെങ്കിലും ഞാൻ പാദുകങ്ങളോട് ചോദിക്കും. അങ്ങനെ പാദുകങ്ങൾക്ക് പട്ടാഭിഷേകം ചെയ്തിട്ട് ഭരതൻ രാജ്യഭാരം തുടർന്നു. ഓരോ കൊച്ചു കൊച്ചു കാര്യങ്ങളും എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളപ്പോൾ ഈ പാദുകങ്ങൾ ശ്രീരാമനാണെന്ന് സങ്കല്പിച്ച് അദ്ദേഹവുമായി സംസാരിച്ചതിന് ശേഷമേ അദ്ദേഹം കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. അങ്ങനെ അദ്ദേഹം നന്ദിഗ്രാമത്തിൽ നിന്ന് രാജ്യം ഭരിച്ചു. അപ്പോൾ ഇതോടുകൂടി അയോധ്യകാന്ഡം അവസാനിച്ചു. ഇനി ഞാൻ ഇടാൻ പോണത് ആരണ്യക കാന്ഡമാണ്. അതായത് അയോധ്യകാന്ഡം അവസാനിച്ചു, ഭരതൻ നന്ദിഗ്രാമത്തിൽ നിന്ന് രാജ്യം ഭരിക്കുന്നു, ശ്രീരാമൻ അതിനൊരു കാട്ടിൽ താമസിക്കുന്നു. ഇത്രയാണ് അയോധ്യകാന്ഡം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.